നമസ്കാരം, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു യാത്രാ അനുഭവമാണ് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. GVHSS കൽപ്പകഞ്ചേരി സ്കൂളിലെ NSS യൂണിറ്റ് നടത്തിയ 3 ദിവസ പ്രകൃതി സഹവാസ പഠന ക്യാമ്പ് വിജയകരമായി കേരളത്തിലെ ഏക മയിൽ സങ്കേതമായ പാലക്കാട് ജില്ലയിലെ ചൂലന്നൂരിൽ വെച്ച് പൂർത്തിയായിരിക്കുന്നു. 50 വിദ്യാർത്ഥികളും 4 അധ്യാപകരും ക്യാമ്പിൽ പങ്കെടുത്തു. ഏകദേശം 5 കിലോമീറ്ററോളം വനത്തിലൂടെയുള്ള ട്രെക്കിംഗ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പുതിയൊരു അനുഭവമായിരുന്നു. അപകട സാധ്യതകളൊന്നുമില്ലാതെ എന്നാൽ ഒരു പ്രകൃതി സഹവാസ ക്യാമ്പിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം തന്നെയാണ് ഈ സങ്കേതം. വ്യത്യസ്ത ഇനം പാമ്പുകളെക്കുറിച്ചും പാമ്പുകടിയേറ്റാൽ ചെയ്യേണ്ട പ്രതിവിധികളെക്കുറിച്ചും സേവ്യർ ആൻ്റണി സർ ക്ലാസ് എടുത്തു തന്നു. ഇനി ക്യാമ്പിലെ വിശേഷങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളോട് ചോദിച്ചറിയാം. ക്യാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായൊരു ക്യാമ്പായിരുന്നു ചുനലൂർ മയിൽ സങ്കേതത്തിലേക്ക് നമ്മൾ നടത്തിയ പ്രകൃതി സഹവാസ പഠന ക്യാമ്പ്. അപ്പോൾ ഈ ഒരു കാട്ടിൽ വെച്ച് നടത്തിയ ട്രെക്കിംഗ് എങ്ങനെയുള്ള അനുഭവമാണ് ഷാനക്കുണ്ടായത്? വളരെ നല്ല അനുഭവം തന്നെയായിരുന്നു. ഇതുവരെ മറ്റുള്ള അനുഭവങ്ങളിൽ നിന്നൊരു വേറിട്ട അനുഭവമാണ് എനിക്ക് തന്നത്. കാട്ടിലൂടെയുള്ള ഈ 5 കിലോമീറ്റർ യാത്ര എന്ന് പറയുമ്പോൾ വളരെ രസകരമായിരുന്നു. നമ്മൾ ഒരുപാട് നടന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാനും ഒരുപാട് സസ്യങ്ങളെ പുതിയതായി പരിചയപ്പെടാനും ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങളെ നമുക്ക് കാണാനും സാധിച്ചു. മയിലിനെ കാണാൻ സാധിച്ചില്ല എന്നത് ഒരു ചെറിയ സങ്കടം തന്നെയാണ്. എങ്കിലും സാരമില്ല, നല്ല അനുഭവം തന്നെയാണ് എനിക്ക് കാട്ടിൽ നിന്ന് കിട്ടിയത്. നമ്മുടെ ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥി മഷ്രിഖാണ്. മഷ്രിഖിനോട് മഷ്രിഖിൻ്റെ അനുഭവം ചോദിച്ചറിയാം. മറ്റുള്ള ക്യാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായൊരു ക്യാമ്പാണ് നമ്മൾ ഇങ്ങോട്ട് നടത്തിയ യാത്ര. അപ്പോൾ എന്തെല്ലാം അനുഭവങ്ങളാണ് പുതുതായിട്ട് മഷ്രിഖിന് തോന്നിയത്? ക്യാമ്പിൽ നിന്നിട്ട് അനുഭവം എന്താ വെച്ചാൽ ക്യാമ്പ് നല്ലൊരു ക്യാമ്പായിരുന്നു. കുറേ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ അതിനൊക്കെ വ്യത്യസ്തമായൊരു ക്യാമ്പായിരുന്നു. തികച്ചും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നൊരു ക്യാമ്പാണ്. ഫുഡായാലും കഞ്ഞി പോലുള്ള ലളിത ഭക്ഷണങ്ങളായിരുന്നു. പിന്നെ അവിടുത്തെ ചേട്ടന്മാരൊക്കെ നല്ല രീതിയിലാണ് ഫുഡ് വൃത്തിയോടൊക്കെ ഉണ്ടായി വന്നിരുന്നു. പിന്നെ ഇന്നലെ ട്രക്കിംഗ് ഉണ്ടായിരുന്നു. 5 കിലോമീറ്ററോളം കാട് ചുറ്റി നടന്നു. അതിൽ ഇവിടുത്തെ ഓഫീസറായ മണികണ്ഠ സാറ് പല മരങ്ങളെ കുറിച്ചൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിൽ നിന്നൊക്കെ കുറേ മരത്തിനെ കുറിച്ചും കാടിനെ കുറിച്ചും കുറേ അറിയാൻ കഴിഞ്ഞു. അതൊക്കെ തന്നെ നല്ലൊരു ക്യാമ്പായിരുന്നു. താങ്ക് യു. ഇത്തരം ക്യാമ്പുകൾ വിദ്യാർത്ഥികൾക്ക് പോസിറ്റീവ് എനർജി നൽകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആയതിനാൽ ഇത്തരം ക്യാമ്പുകളിൽ എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുക്കാൻ ശ്രമിക്കുക. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.